മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആദായ നികുതി വകുപ്പ് കണ്ടെത്തൽ ഗൗരവതരമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ. വിശദാംശങ്ങൾ ഇതുവരെ താൻ മനസ്സിലാക്കിയിട്ടില്ല. കണ്ടെത്തലുകൾ ഗുരുതരമെന്ന് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. പുറത്തു വന്നത് ആരോപണങ്ങൾ മാത്രമല്ല ഇൻകം ടാക്സിന്റെ കണ്ടെത്തലുകളുമെന്നാണ് മാധ്യമ റിപ്പോർട്ട്. ഇത് ഗൗരവത്തോടെ തന്നെ കാണുന്നുവെന്നും ഗവർണർ കൊച്ചിയിൽ പറഞ്ഞു. That income tax is not making any allegation. It's a finding. Exactly. I'm coming to that only. That what they have put on record is something which they have found in the record of the persons where with whom the transaction has taken place. So, but for me, unless I go through it, it will not be proper to make any comment. But I'm taking note of the seriousness which you have mentioned, that this is a serious allegation, that I am taking note of. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യനുണ്ട്. ജോഷി, പുറത്തു വന്നിട്ടുള്ള വിശദാംശങ്ങൾ രേഖകളടക്കം ഗൗരവത്തോടെ കാണുന്നുവെന്നാണോ ഗവർണർ സൂചിപ്പിച്ചത്? മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ വിഷയത്തിൽ വിശദീകരണം തേടുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? ഇക്കാര്യത്തിൽ താൻ ഔദ്യോഗിക രേഖകളൊന്നും തന്നെ കണ്ടിട്ടില്ല. ഈ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നത്. പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ വളരെയധികം ഗൗരവതരവും ഗുരുതരവുമാണ്. മാത്രവുമല്ല, ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷേപം മാത്രമല്ല, ഇതൊരു ആദായ നികുതി വകുപ്പിന്റെ ഒരു ബോർഡിന്റെ ഫൈൻഡിംഗ് ആണ്, ഒരു കണ്ടെത്തലാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിന് വലിയ പ്രാധാന്യമുണ്ട്. താൻ ഇക്കാര്യത്തിൽ തലസ്ഥാനത്തെത്തിയ ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ വിശദമായി പഠിച്ച് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിക്കും എന്നുള്ളതാണ് സ്വാഭാവികമായും ഗവർണർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിന് രണ്ട് മൂന്ന് തലങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നാം കൂട്ടിവായിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ സംഭവത്തെ അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് എന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ CPM വലിയ തോതിൽ ശ്രമങ്ങൾ നടത്തുന്ന ഒരു ഘട്ടത്തിലാണ്. അതായത് ഈ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടെയിൽസ് കമ്പനിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാട് എന്നത് മാത്രമായി അതിനെ ചുരുക്കി രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് എന്ന് വ്യാഖ്യാനിക്കാൻ CPM ശ്രമം നടത്തുന്നതിനിടെയാണ് ഗവർണർ ഇത് ഗൗരവതരം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രി എന്നുള്ള അധികാരം ഉപയോഗിച്ച് ആ തണലിലാണ് ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണയും ഒപ്പം തന്നെ ഈ CMR തമ്മിൽ ഇത്തരത്തിലുള്ള മാസപ്പടി ഇടപാട് നടന്നതെങ്കിൽ അത് ഗൗരവതരമാണ്. അതൊരു അധികാര ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. മുഖ്യമന്ത്രി എന്നുള്ള അധികാരത്തിന്റെ തണലിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇടപാട് നടന്നതെങ്കിൽ സ്വാഭാവികമായും അത് ഗൗരവതരവും ഈ ഭരണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നുവെന്ന് തന്നെയാണ് ഗവർണറുടെയും ഗവർണറുടെ ഓഫീസിന്റെയും വിലയിരുത്തൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് താൻ തലസ്ഥാനത്തെത്തി ഇക്കാര്യത്തിൽ വിശദമായി ഈ റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടികളിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്ന രീതിയിലേക്ക് ഗവർണർ ഈ ഘട്ടത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു വലിയ ചോദ്യം കൂടിയുണ്ട്. കാരണം ഇൻകം ടാക്സ് ആണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഇതൊരു കള്ളപ്പണ ഇടപാട്, അതായത് ബാങ്കിലൂടെയുള്ള അല്ലെങ്കിൽ ഇല്ലാത്ത സേവനം ഉണ്ട് എന്ന് വരുത്തിക്കൊണ്ടുള്ള ഒരു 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 ട്രാൻസാക്ഷൻസ് ആണ് നടന്നിട്ടുണ്ടെങ്കിൽ കൂടി അതൊരു കള്ളപ്പണ ഇടപാടിന്റെ പരിധിയിൽ വരും എന്ന് നിയമവിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം ഇക്കാര്യത്തിൽ പരിശോധനയ്ക്ക് നടത്താൻ കഴിയും. ഇക്കാര്യത്തിൽ ഗവർണർ എന്ത് നടപടി, അതായത് ഗവർണർ ഭരണതലത്തിൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള ഒരു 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 സൗകര്യം ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ഇടപാടിലേക്ക് പോയത് എന്നുള്ളത് സ്വാഭാവികമായും വലിയ ചോദ്യം വരും. രണ്ട് കേന്ദ്ര ഏജൻസികൾക്കടക്കം ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇക്കാര്യത്തിൽ വേണമെങ്കിൽ ഗവർണർക്ക് വിശദീകരണം അടക്കം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇത്തരത്തിലൊരു കടുത്ത നിലപാടിലേക്ക് ഗവർണർ പോകുമോ എന്നുള്ളത് കൂടിയാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ചും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വന്നിരിക്കുകയും ചെയ്യുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ CPM ആകട്ടെ പെടാപ്പാടുപെടുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഗവർണർ തന്റെ ഇപ്പോഴത്തെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതുകൂടിയാണ് പ്രത്യേകത. നിമ്മേ.